ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ബ്രാഞ്ച് അക്കൗണ്ട്സ് പാർട്ട് 4. പ്രോബ്ലം നമ്പർ 2. മധു ടിംബേഴ്സ് ഓഫ് കാലടി ഹാസ് എ ബ്രാഞ്ച് അറ്റ് അരൂർ, ടു വിച്ച് ഗുഡ്സ് ആർ സെൻറ്റ് അറ്റ് കോസ്റ്റ്. മധു ടിംബേഴ്സ് കാലടിയിലാണ് ഹെഡ് ഓഫീസ്. അവർക്കൊരു ബ്രാഞ്ച് അരൂർ ഉണ്ട്. ഗുഡ്സ് സെൻഡ് ചെയ്യുന്നത് കോസ്റ്റ് പ്രൈസിലാണ്. ഹെഡ് ഓഫീസിൽ നിന്ന് ബ്രാഞ്ചിലേക്ക് ഗുഡ്സ് സെൻഡ് ചെയ്യുന്നത് കോസ്റ്റ് പ്രൈസിലാണ്. ദ ബ്രാഞ്ച് സെൽസ് ഓൺലി ഫോർ ക്യാഷ്. ബ്രാഞ്ചിൽ നിന്ന് ക്യാഷ് സെയിൽസ് മാത്രമേ നടക്കുന്നുള്ളൂ. ദ എക്സ്പെൻസസ് അറ്റ് ബ്രാഞ്ച് ആർ പെയ്ഡ് ബൈ ഹെഡ് ഓഫീസ് ആൻഡ് ദ എമൗണ്ട്സ് ഫ്രം സെയിൽസ് ആർ ഡിപ്പോസിറ്റഡ് ഡെയിലി ഇൻ ദ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺഡ് ഇൻ ദ നെയിം ഓഫ് ഹെഡ് ഓഫീസ്. ബ്രാഞ്ചിൻ്റെ എല്ലാ എക്സ്പെൻസുകളും പേയ്മെൻറ്റ് നടത്തുന്ന ഹെഡ് ഓഫീസാണ്. അതുപോലെ തന്നെ സെയിൽസിൽ നിന്ന് കിട്ടുന്ന എമൗണ്ടുകൾ ഡെയിലി ഹെഡ് ഓഫീസിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. ഫ്രം ദ ഫോളോയിങ് പ്രിപ്പയർ ഇമ്പോർട്ടൻറ്റ് ലെജർ അക്കൗണ്ട്സ് ഇൻ ദ ബുക്സ് ഓഫ് ഹെഡ് ഓഫീസ് ഫോർ ദ ഇയർ എൻഡഡ് 31st March 2015 അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നത്. അന്നേ ദിവസം ആവശ്യമായ അക്കൗണ്ടുകൾ ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് നോക്കാം. സ്റ്റോക്ക് അറ്റ് ബ്രാഞ്ച് ഓൺ 1/4/2014. ഓപ്പണിംഗ് സ്റ്റോക്ക് ആണ് 1/4/2014 എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത്, ₹14,000. പെറ്റി ക്യാഷ് ബാലൻസ് ഓൺ 1/4/2014 ₹150. പെറ്റി ക്യാഷ് ബാലൻസും ഓപ്പണിംഗ് ബാലൻസാണ് വന്നിരിക്കുന്നത്. ഫർണിച്ചർ അറ്റ് ബ്രാഞ്ച് ഓൺ 1/4/2014 ₹8,500. മൂന്ന് ബ്രാഞ്ച് അസറ്റുകളാണ് ഇവിടെ തന്നിരിക്കുന്നത്. സ്റ്റോക്ക്, പെറ്റി ക്യാഷ്, ഫർണിച്ചർ, മൂന്നിൻ്റെയും ഓപ്പണിംഗ് ബാലൻസുകളാണ് നമുക്ക് തന്നിരിക്കുന്നത്. നെക്സ്റ്റ്, ഗുഡ്സ് ഇൻ ന്യൂ ബ്രാഞ്ച് ഡ്യൂറിംഗ് ദ ഇയർ. ഹെഡ് ഓഫീസിൽ നിന്ന് ബ്രാഞ്ചിലേക്ക് ഗുഡ്സ് കൊടുത്തത്, അതിൻ്റെ കോസ്റ്റ് 230,000 ആണ്. സെൻഡ് ടു ബ്രാഞ്ച് ബൈ ചെക്ക്. ഹെഡ് ഓഫീസിൽ നിന്ന് ചെക്ക് കൊടുത്തതിൻ്റെ ഫലമായിട്ടൊക്കെ ഏതൊക്കെ എക്സ്പെൻസുകളാണ് പേയ്മെൻറ്റ് നടത്തിയിരിക്കുന്നത് നോക്കാം. റെൻ്റ് ആൻഡ് റേറ്റ്സ് ₹12,500. ഇൻഷുറൻസ് ₹2,000. സാലറി ₹14,000. പെറ്റി എക്സ്പെൻസസ് ₹350. ടോട്ടൽ 28,850. ഹെഡ് ഓഫീസിൽ നിന്ന് ചെക്ക് കിട്ടി ബ്രാഞ്ചിൽ പേയ്മെൻറ്റ് നടത്തിയിരിക്കുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഹെഡ് ഓഫീസിൽ നിന്ന് പേയ്മെൻറ്റ് നടത്തിയിരിക്കുന്നത് നമുക്ക് പറയാം. ബ്രാഞ്ചിന് വേണ്ടി നടത്തിയിരിക്കുന്ന പേയ്മെൻറ്റുകളാണ് റെൻ്റ് ആൻഡ് റേറ്റ്സ്, ഇൻഷുറൻസ്, സാലറി, പെറ്റി ക്യാഷ് ഇവയൊക്കെ. നെക്സ്റ്റ്, ഗുഡ്സ് റിട്ടേൺഡ് ബൈ ബ്രാഞ്ച് ₹7,000. ഹെഡ് ഓഫീസിൽ നിന്ന് ഗുഡ്സ് കിട്ടിയായിരുന്നു. 230,000 ഗുഡ്സ് ആണ് നമ്മൾ ഹെഡ് ഓഫീസിൽ നിന്ന് റിസീവ് ചെയ്തതായിട്ട് കാണുന്നത്. അതിൽ നിന്ന് 7,000 ഗുഡ്സ് ബ്രാഞ്ച് ഹെഡ് ഓഫീസിന് റിട്ടേൺ ചെയ്യുകയാണ്. നെക്സ്റ്റ്, ക്യാഷ് സെയിൽസ് എമൗണ്ട് ₹2,95,000. സെയില് നടത്തിയപ്പോൾ ബ്രാഞ്ചിന് കിട്ടിയ എമൗണ്ടാണ് ₹2,95,000. അത് ഹെഡ് ഓഫീസിലേക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ്, ഫർണിച്ചർ ബോട്ട് ഓൺ 1/1/2015 ജനുവരിയിലാണ് ഫർണിച്ചർ മേടിച്ചതായിട്ട് പറയുന്നത്. 4,000 ഫർണിച്ചറാണ് വാങ്ങിയിരിക്കുന്നത്. നെക്സ്റ്റ്, സ്റ്റോക്ക് അറ്റ് ബ്രാഞ്ച് ഓൺ 31/3/2015. ക്ലോസിംഗ് സ്റ്റോക്ക് എത്രയാണെന്നാണ് തന്നിരിക്കുന്നത്, 24,000. നെക്സ്റ്റ്, പെറ്റി ക്യാഷ് ഈസ് മെയിൻറ്റെയിൻഡ് അണ്ടർ ഇംപ്രസ്ഡ് സിസ്റ്റം. പെറ്റി ക്യാഷ് ഇംപ്രസ്ഡ് സിസ്റ്റം അനുസരിച്ചാണ് ഫോളോ ചെയ്യുന്നത്, മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതായത് എത്രയാണോ ബാലൻസ് ബ്രാഞ്ച് ചിലവാക്കുന്നത്, പെറ്റി ക്യാഷിൽ നിന്ന് എത്ര എമൗണ്ട് ചിലവാക്കുന്നോ ആ എമൗണ്ട് ഹെഡ് ഓഫീസ് തിരിച്ച് ബ്രാഞ്ചിന് കൊടുക്കുന്ന ആ സംവിധാനമാണ് ഇംപ്രസ്ഡ് സിസ്റ്റം എന്ന് പറയുന്നത്. എപ്പോഴും ബാലൻസ്
എല്ലാ മാസവും ഈക്വലായിട്ട് ഒരുപോലെ ആകും. എത്രയാണ് പെറ്റി ക്യാഷ്, അതിൽ നിന്ന് ബ്രാഞ്ച് എത്ര എടുത്ത് പേയ്മെൻറ്റ് നടത്തുന്നോ ആ പേയ്മെൻറ്റ് നടത്തി കുറവ് വരുന്ന എമൗണ്ട് ഹെഡ് ഓഫീസ് ബ്രാഞ്ചിന് കൊടുക്കും. ഡിപ്രീസിയേഷൻ അറ്റ് 20% ഈസ് ചാർജ്ഡ് ഓൺ ഫർണിച്ചർ. ഡിപ്രീസിയേഷൻ 20% ചാർജ് ചെയ്യണം. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. ഇവിടെ ഓപ്പണിംഗ് ബാലൻസുകൾ അസറ്റിൻ്റെ ഏതൊക്കെയാണുള്ളത് നോക്കുക. സ്റ്റോക്ക്, പെറ്റി ക്യാഷ്, ഫർണിച്ചർ, മൂന്ന് അസറ്റുകളാണ് നമുക്ക് ഓപ്പണിംഗ് ബാലൻസുകൾ തന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ഫർണിച്ചർ 4000 മേടിക്കുന്നതായിട്ട് പറയുന്നുണ്ട്, ഫർണിച്ചറിൻ്റെ ബാലൻസ്. അപ്പോൾ അങ്ങനെയാകുമ്പം ക്ലോസിങ്ങിലാകുമ്പോഴത്തേക്കും കൂടണം. സിമ്പിൾ ലോജിക്ക് അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. സ്റ്റോക്ക് നമുക്ക് ബാലൻസ് തന്നിട്ടുണ്ട്, 24,000 ആണ് ക്ലോസിങ്. ക്യാഷ് ഇൻട്രസ്റ്റ് സിസ്റ്റം അനുസരിച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നു. അങ്ങനെയാകുമ്പോൾ നമുക്ക് സെയിം എമൗണ്ട് തന്നെ ക്യാഷ്, ഓപ്പണിങ്ങിലെ സെയിം എമൗണ്ട് തന്നെ ക്യാഷ് ഉണ്ടെന്ന് നമുക്ക് അസ്യൂം ചെയ്യാം. അപ്പോൾ ഓപ്പണിങ്ങിൽ എന്തൊക്കെ അസറ്റുകളുണ്ടോ ആ അസറ്റുകളൊക്കെ തന്നെ മിക്കവാറും കേസിൽ ക്ലോസിങ്ങിലും ഉണ്ടായിരിക്കും. അത് ഇല്ല എങ്കിൽ അതിനനുസരിച്ചുള്ള ഡേറ്റ അല്ലെ ഇൻഫർമേഷൻ നമുക്ക് ക്വസ്റ്റ്യനിലകത്തുണ്ടായിരിക്കും. മിക്കവാറും കേസിൽ ക്വസ്റ്റ്യനിലകത്ത് ഓപ്പണിങ് വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ അതേ അസറ്റുകളൊക്കെ തന്നെ ക്ലോസിങ് ബാലൻസുകളും കാണും. അപ്പം അത് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ഇൻഫർമേഷൻസ് ഒന്നും അതിനെക്കുറിച്ച് തരുന്നില്ല എങ്കിൽ, അതായത് ആ അസറ്റുകളുടെ ബാലൻസ് കുറയുന്നതായിട്ടൊന്നും പറയുന്നില്ല എങ്കിൽ ആ അസറ്റുകളൊക്കെ തന്നെ ക്ലോസിങ്ങിലും വരണം. നമുക്കിവിടെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുള്ള അക്കൗണ്ടുകൾ, ബ്രാഞ്ച് അക്കൗണ്ട്, അതായത് അരൂർ ബ്രാഞ്ച് അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഗുഡ്സ് എൻ്റെ ബ്രാഞ്ച് അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഇവിടെ നമ്മൾ ചെയ്യേണ്ട അക്കൗണ്ടുകൾ അരൂർ ബ്രാഞ്ച് അക്കൗണ്ട്, ഗുഡ്സ് എൻ്റെ ബ്രാഞ്ച് അക്കൗണ്ട്, ഈ രണ്ട് അക്കൗണ്ടുകളാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് അക്കൗണ്ട് നമ്മുടെ ബ്രാഞ്ച് അക്കൗണ്ട്, അരൂർ ബ്രാഞ്ച് അക്കൗണ്ടാണ്. അവിടെയാണ് നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നത്. ഈ ക്വസ്റ്റ്യൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ജേണൽ എൻട്രീസ് ഇല്ലാതെ തന്നെ ലെറ്റർ പോസ്റ്റിംഗ് വരിക എന്നുള്ളതാണ്. നമുക്ക് ജേണൽ എൻട്രീസ് മനസ്സിൽ വിചാരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അക്കൗണ്ടിൻ്റെ ഫോർമാറ്റ് മനസ്സിൽ വിചാരിച്ചുകൊണ്ടോ അക്കൗണ്ട് ചെയ്യാവുന്നതാണ്. അക്കൗണ്ടിൻ്റെ ഫോർമാറ്റ് മനസ്സിൽ വിചാരിക്കുന്നതാണെങ്കിലും കുറച്ചുകൂടെ സിമ്പിളായിട്ട് നമുക്ക് ഫോളോ ചെയ്യാവുന്ന വരെയാണ്. അരൂർ ബ്രാഞ്ച് അക്കൗണ്ടിലെ പോസ്റ്റിങ്ങിലേക്ക് പോവാം. ആദ്യം ബ്രാഞ്ച് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിൽ വരേണ്ട കാര്യങ്ങൾ ഓപ്പണിംഗ് ബാലൻസ് ഓഫ് അസറ്റാണ്. ഇവിടെ അസറ്റുകൾ വരുന്നത് ടു ബ്രാഞ്ച് സ്റ്റോക്ക് എമൗണ്ട് 14,000, ടു ബ്രാഞ്ച് പെറ്റി ക്യാഷ് എമൗണ്ട് 150, ടു ബ്രാഞ്ച് ഫർണിച്ചർ അസറ്റുകളുടെ ഓപ്പണിംഗ് ബാലൻസ് ആണ്. അതുപോലെ തന്നെ ലൈബിലിറ്റീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ ഓപ്പണിംഗ് ബാലൻസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ബ്രാഞ്ച് അക്കൗണ്ടിന്റെ ക്രെഡിറ്റ് സൈഡിലേക്ക് കൊടുക്കണം. ഇവിടെ ഈ പ്രോബ്ലത്തിൽ നമുക്ക് ലൈബിലിറ്റീസിന്റെ ഓപ്പണിംഗ് ബാലൻസുകളൊന്നും തന്നിട്ടില്ല. നെക്സ്റ്റ് ഗുഡ്സ് ആൻഡ് ഡ്യൂ ബ്രാഞ്ച് ഹെഡ് ഓഫീസിൽ നിന്ന് ബ്രാഞ്ചിലേക്ക് ഗുഡ്സ് കൊണ്ടുവരുന്നതിൻ്റെ എൻട്രിയാണ്. അരൂർ ബ്രാഞ്ച് അക്കൗണ്ട് എൻ്റെ ടു ഗുഡ്സ് എൻ്റെ ബ്രാഞ്ച് എന്നാണ് എൻട്രി വരുന്നത്. ഇവിടെ ടു ഗുഡ്സ് എൻ്റെ ബ്രാഞ്ച് എന്ന് പോസ്റ്റ് ചെയ്യാം. എമൗണ്ട് 2,30,000 ആണ്. 2,30,000 ഇവിടെ ഓപ്പണിംഗ് ബാലൻസ് എഴുതിയ എൻ്റെ എൻട്രി എന്ന് പറഞ്ഞാൽ അരൂർ ബ്രാഞ്ച് അക്കൗണ്ട് എൻ്റെ ടു ബ്രാഞ്ച് സ്റ്റോക്ക് 14,000, ടു ബ്രാഞ്ച് പെറ്റി ക്യാഷ് 150, ടു ബ്രാഞ്ച് ഫർണിച്ചർ 8,500. ഇവിടെ ഗുഡ്സ് ആൻഡ് ഡ്യൂ ബ്രാഞ്ചിന്റെ എൻട്രിയുടെ എൻട്രി വരുന്നത് അരൂർ ബ്രാഞ്ച് അക്കൗണ്ട് അറ്റർ ടു ഗുഡ്സ് ആൻഡ് ഡ്യൂ ബ്രാഞ്ച് അക്കൗണ്ട്. നെക്സ്റ്റ് എക്സ്പെൻസുകൾ പേയ്മെന്റ് നടത്തുന്നതാണ്. എപ്പോഴും എക്സ്പെൻസുകൾ പേയ്മെന്റ് നടത്തുന്നതാണ് നമ്മൾ ഡെബിറ്റ് സൈഡിൽ ടു ബാങ്ക് എന്നാണ് എഴുതുന്നത്. ടു ബാങ്ക് എൻട്രി വരുന്നത് അരൂർ ബ്രാഞ്ച് അക്കൗണ്ട് അറ്റർ ടു ബാങ്ക് എന്നാണ്. ഇവിടെ ഏതൊക്കെയാണ് എക്സ്പെൻസുകൾ നോക്കാം. റെന്റ് ആൻഡ് റേറ്റ്സ്, റെന്റ് ആൻഡ് റേറ്റ്സ് 12,500,
1500. Insurance 2000. Salary 14,000. Petty expenses 350. Total 28,850. ഇനി ഇവിടെ ഹെഡ് ഓഫീസ് ബ്രാഞ്ചിന് വേണ്ടി ഒരു പേയ്മെന്റ് നടത്തുന്നതായിട്ട് പറയുന്നുണ്ട്. ഫർണിച്ചർ മേടിക്കുന്നതാണ്. ഫർണിച്ചർ മേടിക്കാനും നമ്മൾ ബാങ്ക് എക്സ്പെൻസ് ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ബാങ്കിൽ നിന്ന് ക്യാഷ് പോകുന്നതായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. എക്സ്പെൻസ് പേയ്മെന്റോ ഫർണിച്ചർ പേയ്മെന്റോ ഒന്നും എൻട്രിയിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. എൻട്രി വരുന്നത് അരൂർ ബ്രാഞ്ച് അക്കൗണ്ട് അറ്റ ടു ബാങ്ക് എന്നാണ്. അരൂർ ബ്രാഞ്ചിൽ ടു ബാങ്ക് എന്നാണ് നമ്മൾ പോസ്റ്റ് ചെയ്യേണ്ടത്. ഫർണിച്ചർ പർച്ചേസ് ചെയ്തതാണെന്ന് നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തേക്കാം തിരിച്ചറിയാൻ വേണ്ടി. ടു ബാങ്ക് ഫർണിച്ചറിന്റെ എമൗണ്ട് 4000 ആണ്. ഫർണിച്ചറിന്റെ എമൗണ്ട് 4000 കൊടുത്തു. ഇനി ക്രെഡിറ്റ് സൈഡിലേക്ക് പോകാം. ക്രെഡിറ്റ് സൈഡിൽ ആദ്യം കൊടുക്കേണ്ടത് സെയിൽസ് ആണ്. സെയിൽസിന്റെ എൻട്രി വരുന്നത് ബാങ്ക് അക്കൗണ്ട് അറ്റ ടു അരൂർ ബാങ്ക് അരൂർ ബ്രാഞ്ച് എന്നാണ്. ബാങ്ക് അക്കൗണ്ട് അറ്റ ടു അരൂർ ബ്രാഞ്ച് അക്കൗണ്ട്. ഇവിടെ പോസ്റ്റിംഗ് വരുന്നത് ബൈ ബാങ്ക് അക്കൗണ്ട് ക്യാഷ് സെയിൽസ് എമൗണ്ട് 2,95,000. ബൈ നെക്സ്റ്റ് വരുന്നത് ഗുഡ്സ് ആൻഡ് ബ്രാഞ്ച് ഹെഡ് ഓഫീസിൽ നിന്ന് ബ്രാഞ്ചിലേക്ക് ഗുഡ്സ് വന്നതാണ്. അതിന്റെ റിട്ടേൺ നേരെ ഓപ്പോസിറ്റ് ആണ് കൊടുക്കുന്നത്. ബൈ ഗുഡ്സ് ആൻഡ് ബ്രാഞ്ച് എമൗണ്ട് 7,000. ഇതിന്റെ എൻട്രി എന്താണെന്ന് നോക്കാം. ഗുഡ്സ് ആൻഡ് ബ്രാഞ്ച് അക്കൗണ്ട് അറ്റ ടു അരൂർ ബ്രാഞ്ച് എന്നാണ് ഇതിന്റെ എൻട്രി. ഗുഡ്സ് ആൻഡ് ബ്രാഞ്ച് അക്കൗണ്ട് അറ്റ 7,000 ടു അരൂർ ബ്രാഞ്ച് അക്കൗണ്ട് 7,000 എന്നാണ് ഇതിന്റെ എൻട്രി. പോസ്റ്റിംഗ് വരുന്നത് ബൈ ഗുഡ്സ് ആൻഡ് ബ്രാഞ്ച്. ഇവിടെ ഹെഡ് ഓഫീസിൽ നിന്ന് ബ്രാഞ്ചിലേക്ക് വന്നത് നമ്മൾ ഡെബിറ്റ് ചെയ്തിരിക്കുന്നു. നേരെ ഓപ്പോസിറ്റ് ആണ് ഹെഡ് ഓഫീസിലേക്ക് റിട്ടേൺ ചെയ്തത് ബൈ ഗുഡ്സ് ആൻഡ് ബ്രാഞ്ച് എന്ന് പറഞ്ഞ് റെക്കോർഡ് ചെയ്യുന്നു. നെക്സ്റ്റ് അസറ്റിന്റെ ക്ലോസിംഗ് ബാലൻസുകൾ റെക്കോർഡ് ചെയ്യുന്നതാണ്. ഇവിടെ ഓപ്പണിംഗ് ബാലൻസുകളുള്ള എല്ലാ അസറ്റുകൾക്കും ക്ലോസിംഗ് ബാലൻസ് വരും. ബൈ ബ്രാഞ്ച് സ്റ്റോക്ക് ക്രിസ്റ്റിന് നേരെ തന്നിട്ടുണ്ട്. എമൗണ്ട് 24,000. ബൈ പെറ്റി ക്യാഷ് അക്കൗണ്ട് 150. ബൈ പെറ്റി ക്യാഷ് അക്കൗണ്ട് 150. ഇവിടെ ഇൻട്രസ്റ്റ് സിസ്റ്റമാണ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പെറ്റി ക്യാഷിന്റെ ഓപ്പണിങ്ങിലുള്ള സെയിം എമൗണ്ട് തന്നെയായിരിക്കും ക്ലോസിംഗിലും വരുന്നത്. നെക്സ്റ്റ് ബൈ ബ്രാഞ്ച് ഫർണിച്ചർ. നമുക്കിവിടെ ബ്രാഞ്ച് ഫർണിച്ചറിന്റെ ക്ലോസിംഗ് ബാലൻസ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രാഞ്ച് ഫർണിച്ചറിന്റെ ക്ലോസിംഗ് എമൗണ്ട് കണ്ടുപിടിക്കണം. കാൽക്കുലേഷൻ ഓഫ് ക്ലോസിംഗ് ബാലൻസ് ഓഫ് ഫർണിച്ചർ. ഇവിടെ ഓപ്പണിങ് എത്രയാണ് നോക്കാം. ഓപ്പണിംഗ് ബാലൻസ് എത്രയാണെന്ന് നോക്കാം. 8,500. ആഡ് പർച്ചേസ്ഡ് ഡ്യൂറിംഗ് ദ ഇയർ. എത്രയാണ് പർച്ചേസ് ചെയ്തതായിട്ട് പറയുന്നത്? 4,000. ഇവിടെ സെയിം എമൗണ്ട് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. 4,000 ഫർണിച്ചർ ആണ് ഇവിടെ നമ്മൾ പർച്ചേസ് ചെയ്തതായിട്ട് ഇഷ്ടമാണ് പറഞ്ഞിരിക്കുന്നത്.
ഇനി ഡിപ്രീസിയേഷൻ ഇതിനകത്തു നിന്ന് കുറയ്ക്കാനായിട്ട് പറയുന്നുണ്ട്. 20% ഡിപ്രീസിയേഷൻ ആണ് നമ്മളോട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ലെസ് ഡിപ്രീസിയേഷൻ, ലെസ് ഡിപ്രീസിയേഷൻ. ഇവിടെ ഡിപ്രീസിയേഷൻ നമുക്ക് രണ്ടായിട്ട് വേണം കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട്. ഓപ്പണിംഗ് ബാലൻസിലുള്ള 8500 ഫർണിച്ചർ ഒരു ഫുൾ ഇയറിൽ ബ്രാഞ്ചിലുണ്ട്. 8500 × 20/100 എമൗണ്ട് കിട്ടുന്നത് 1700. നെക്സ്റ്റ് അഡീഷണൽ ആയിട്ട് മേടിച്ച ഫർണിച്ചർ 4000 × 20/100 എത്ര മാസമാണ് നമ്മുടെ ബ്രാഞ്ചിൽ, അയൂർ ബ്രാഞ്ചിൽ ഈ ഫർണിച്ചർ ഉണ്ടായിരുന്നു നോക്കുക. ഫർണിച്ചർ വാങ്ങിയത് 1st ആണ് ഇവിടെ ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഫർണിച്ചർ ബോട്ട് ഓൺ 1/1/2015 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ജനുവരി, ഫെബ്രുവരി, മാർച്ച് 3 മാസങ്ങളിലാണ് ഫർണിച്ചർ ബ്രാഞ്ചിൽ ഉണ്ടായിരുന്നത്. ഇപ്പം 3/12 ചെയ്യുക. ഇവിടെ ഡിപ്രീസിയേഷൻ എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യുക. 200 ആണ് വരുന്നത്. 200 ടോട്ടൽ ഡിപ്രീസിയേഷൻ 1900. ടോട്ടൽ ഡിപ്രീസിയേഷൻ നമുക്ക് ഫർണിച്ചറിന്റെ വാല്യൂവിൽ നിന്ന് കുറയ്ക്കാം. 12500 − 1900 10600 ആണ് ഇവിടെ നമുക്ക് എമൗണ്ട് കിട്ടുന്നത്. ബ്രാഞ്ച് ഫർണിച്ചറിന് നേരെ 10600 കൊടുക്കുക. ഇവിടെ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് നോക്കുക. വർക്കിംഗ് നോട്ട് ഒന്നും നോക്കാം. ഓപ്പണിംഗ് ബാലൻസ്, അതായത് ഫർണിച്ചറിന്റെ ഓപ്പണിംഗ് ബാലൻസ് 8500 ഓപ്പണിംഗിലുള്ള ഫർണിച്ചർ ആണ്. ആര് പർച്ചേസ് ഡ്യൂറിംഗ് ദ ഇയർ, ഈ വർഷം ഇടയ്ക്ക് വെച്ച് പർച്ചേസ് ചെയ്ത ഫർണിച്ചറിന്റെ വാല്യൂ 4000. ടോട്ടൽ 12500 വന്നു. ഡിപ്രീസിയേഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഓപ്പണിംഗ് ബാലൻസിന് 20% ഡിപ്രീസിയേഷൻ ഫുൾ ഇയർ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നു. 4000 20% ഡിപ്രീസിയേഷൻ 3 മന്ത്സിലാണ് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ ഡിപ്രീസിയേഷൻ ഫർണിച്ചറിന്റെ ടോട്ടൽ വാല്യൂ കുറയ്ക്കുന്നു. എമൗണ്ട് 10600 വന്നിരിക്കുന്നു. ഇനി അക്കൗണ്ട് ടോട്ടൽ ചെയ്യാം. 3,36,750 ക്രെഡിറ്റ് സൈഡിലാണ് എമൗണ്ട് കൂടുതൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അക്കൗണ്ടിലെ ക്രെഡിറ്റ് ബാലൻസ് ആണെന്ന് പറയാം. ക്രെഡിറ്റ് ബാലൻസ് അക്കൗണ്ടിൽ വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ബാലൻസിംഗ് ഫിഗർ വരുന്നത് ഡെബിറ്റ് സൈഡിലാണ്. ടു പി ആൻഡൽ അക്കൗണ്ട് വേണ്ടി നമുക്ക് ബാലൻസ് ചെയ്യാം. പ്രോഫിറ്റ് പി ആൻഡൽ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വേണ്ടിയാണ്. 51,250 ആണ് എമൗണ്ട് വരുന്നത്. 51,250. ഇനി ഗുഡ്സ് ആൻഡ് ഡ്യൂ ബ്രാഞ്ചിലേക്ക് പോകാം. ഗുഡ്സ് ആൻഡ് ഡ്യൂ ബ്രാഞ്ച് അക്കൗണ്ട്, ഗുഡ്സ് ആൻഡ് ഡ്യൂ ബ്രാഞ്ചില് ആദ്യം വരുന്നത് എൻട്രി ക്രെഡിറ്റ് സൈഡിലാണ്. ബ്രാഞ്ചിലേക്ക് ഗുഡ്സ് വന്ന എൻട്രിയുടെ പോസ്റ്റിംഗ് ആണ്. അരൂർ ബ്രാഞ്ച് അക്കൗണ്ട് ടു ഗുഡ്സ് ആൻഡ് ഡ്യൂ ബ്രാഞ്ച് എന്നായിരുന്നു എൻട്രി. ഇവിടെ പോസ്റ്റിംഗ് വരുന്നത് ബൈ അരൂർ ബ്രാഞ്ച് അക്കൗണ്ട്. ഗുഡ്സിന്റെ ടോട്ടൽ എമൗണ്ട് കൊടുക്കാം. 2,30,000. നെക്സ്റ്റ് ഗുഡ്സ് റിട്ടേൺ ചെയ്തതിന്റെ എൻട്രിയാണ്. നെക്സ്റ്റ് ഗുഡ്സ് റിട്ടേൺ ചെയ്തതിന്റെ എൻട്രിയാണ്. ഗുഡ്സ് ആൻഡ് ഡ്യൂ ബ്രാഞ്ച് അക്കൗണ്ട് ലെറ്റർ ടു അരൂർ ബ്രാഞ്ച് എന്നായിരുന്നു എൻട്രി. ടു അരൂർ ബ്രാഞ്ച് എന്നിവിടെ പോസ്റ്റ് ചെയ്യാം. ടു അരൂർ ബ്രാഞ്ച് അക്കൗണ്ട് 7000 എമൗണ്ട് കൊടുക്കാം. ഇനി അക്കൗണ്ട് ബാലൻസ് ചെയ്യണം. 2,80,000 ആണ് ക്രെഡിറ്റ് സൈഡിലാണ് കൂടുതൽ വന്നിരിക്കുന്നത്.
ഡെബിറ്റ് സൈഡിൽ ബാലൻസ് ചെയ്യാം. ബാലൻസ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത് ട്രേഡിംഗ് അക്കൗണ്ടിലേക്കാണ്. ടു ട്രേഡിംഗ് അക്കൗണ്ട് എന്ന് എഴുതുക. ടു ട്രേഡിംഗ് അക്കൗണ്ട് ബാലൻസ് എമൗണ്ട് വരുന്നത് 2,23,000. ഇവിടെ ഈ എൻട്രിയുടെ പോസ്റ്റിംഗ് വരുന്നത് ഗുഡ്സ് ആൻഡ് ഡ്യൂ ബ്രാഞ്ച് അക്കൗണ്ട് അറ്റ് ടു ട്രേഡിംഗ് അക്കൗണ്ട്. ഗുഡ്സ് ആൻഡ് ഡ്യൂ ബ്രാഞ്ച് അക്കൗണ്ട് അറ്റ് ടു ട്രേഡിംഗ് അക്കൗണ്ട് എന്നാണ്. ട്രേഡിംഗ് അക്കൗണ്ടിലേക്ക് ബാലൻസ് ഗുഡ്സ് ആൻഡ് ഡ്യൂ ബ്രാഞ്ച് അക്കൗണ്ടിന്റെ ബാലൻസ് ട്രാൻസ്ഫർ ചെയ്ത് ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ എൻട്രി നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ആൻസേഴ്സ് ഒന്നുകൂടി നോക്കാം. ഇവിടെ ജേൽ എൻട്രീസ് നമ്മളോട് ചെയ്യാൻ പറയുന്നില്ല. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട അക്കൗണ്ട് അരൂർ ബ്രാഞ്ച് അക്കൗണ്ടാണ്. ബ്രാഞ്ച് അക്കൗണ്ടിൽ ഡെബിറ്റ് വന്നിരിക്കുന്നു. ആദ്യം ഡെബിറ്റ് ചെയ്തിരിക്കുന്നത് ബ്രാഞ്ചിൻ്റെ അസറ്റുകളാണ്. ബ്രാഞ്ച് സ്റ്റോക്ക് അക്കൗണ്ട്, ബ്രാഞ്ച് പെറ്റി ക്യാഷ് അക്കൗണ്ട്, ബ്രാഞ്ച് ഫർണിച്ചർ അക്കൗണ്ട്, ഇങ്ങനെ 3 ബ്രാഞ്ച് അസറ്റുകളാണ് നമുക്ക് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. അതിൻ്റെ ഓപ്പണിംഗ് ബാലൻസുകൾ എടുത്തെഴുതിയിരിക്കുന്നു. നെക്സ്റ്റ് ഡെബിറ്റിൽ വന്നിരിക്കുന്ന ഗുഡ്സ് ആൻഡ് ബ്രാഞ്ച് ആണ്. ഹെഡ് ഓഫീസിൽ നിന്ന് ബ്രാഞ്ചിലേക്ക് കിട്ടിയ ഗുഡ്സിൻ്റെ കോസ്റ്റ് 2,30,000 ആണ് നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു, ട്രേഡിംഗ് അക്കൗണ്ടിൽ പർച്ചേസ് കൊടുക്കുന്നതിന് പകരം ഇവിടെ ബ്രാഞ്ച് അക്കൗണ്ടിൽ ഗുഡ്സ് ആൻഡ് ബ്രാഞ്ച് ആണ് വരുന്നത്. 2,30,000 കൊടുത്തിരിക്കുന്നു. ഇനി ക്രെഡിറ്റ് സൈഡിലേക്ക് പോകാം. ക്രെഡിറ്റ് സൈഡിൽ ബൈ ബാങ്ക് ക്യാഷ് സെയിൽസ് ആണ്. ട്രേഡിംഗ് അക്കൗണ്ടിലൊക്കെ ക്രെഡിറ്റ് സൈഡിലാണ് നമ്മൾ സെയിൽസ് കാണിക്കുന്നത്. ഇവിടെ ക്യാഷ് സെയിൽസ് മാത്രമേ ഉള്ളൂ. ക്യാഷ് സെയിൽസ് 2,95,000 കൊടുത്തിരിക്കുന്നു. ബൈ ഗുഡ്സ് സെൻഡ് യു ബ്രാഞ്ച്, ഗുഡ്സിൻ്റെ റിട്ടേൺ ആണ് കാണിച്ചിരിക്കുന്നത്. ഹെഡ് ഓഫീസിൽ നിന്ന് കിട്ടിയ ഗുഡ്സ് ബ്രാഞ്ച് ഹെഡ് ഓഫീസിലേക്ക് തന്നെ റിട്ടേൺ ചെയ്യുന്നു. 7,000 ഗുഡ്സ് ആണ് റിട്ടേൺ ചെയ്തിരിക്കുന്നത്. നമ്മൾ സാധാരണയായിട്ട് പർച്ചേസിൻ്റെ ഒക്കെ റിട്ടേൺ ആ സൈഡിൽ തന്നെ പർച്ചേസിൽ നിന്ന് കുറച്ചാണ് കാണിക്കുന്നത്. സെയിം ഇഫക്റ്റ് തന്നെയാണ് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ കാണിക്കുമ്പോഴും വരുന്നത്. ബൈ ഗുഡ്സ് ആൻഡ് ഡ്യൂ ബ്രാഞ്ച് റിട്ടേൺ ആണ് കാണിക്കുന്നത്. ബ്രാഞ്ച് അക്കൗണ്ടിൻ്റെ ഡെബിറ്റ് സൈഡിൽ എത്ര എമൗണ്ടിൻ്റെ ഗുഡ്സ് ആണോ ബ്രാഞ്ചിലേക്ക് കിട്ടിയത് അത് ഡെബിറ്റ് ചെയ്തിരിക്കുന്നു. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ബൈ ഗുഡ്സ് ആൻഡ് ഡ്യൂ ബ്രാഞ്ച് എന്ന് പറഞ്ഞ് എത്രയാണോ റിട്ടേൺ ചെയ്തിരിക്കുന്നത് ആ ഗുഡ്സിൻ്റെ എമൗണ്ട് കൊടുത്തിരിക്കുന്നു. നെക്സ്റ്റ് ഡെബിറ്റ് സൈഡിൽ ടു ബാങ്ക് അക്കൗണ്ട് എക്സ്പെൻസുകൾ പേയ്മെൻറ്റ് നടത്തിയിരിക്കുന്നതാണ്. എക്സ്പെൻസുകൾ പേയ്മെൻറ്റ് നടത്തുമ്പോൾ എപ്പോഴും ബ്രാഞ്ച് അക്കൗണ്ടിൽ കൊടുക്കുന്നത് ഈ എക്സ്പെൻസുകളിലേക്ക് പേയ്മെൻറ്റ് നടത്തുന്നത് ഒന്നെങ്കിൽ ഹെഡ് ഓഫീസ് നേരിട്ട് അല്ലെങ്കിൽ ബ്രാഞ്ച് ആയിരിക്കും. പക്ഷേ ക്യാഷ് പോകുന്നത് എപ്പോഴും ഹെഡ് ഓഫീസിൻ്റെ കയ്യിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഹെഡ് ഓഫീസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ബ്രാഞ്ച് അക്കൗണ്ടിൽ നമ്മൾ എക്സ്പെൻസുകളൊക്കെ ഡെബിറ്റ് ചെയ്യുന്നത്. ബ്രാഞ്ചിന് വേണ്ടി നടക്കുന്ന എക്സ്പെൻസുകളാണെങ്കിലും ക്യാഷ് പോകുന്നത് ഹെഡ് ഓഫീസിൻ്റെ കയ്യിൽ നിന്നാണ്. ഇവിടെ റെൻ്റ് ആൻഡ് റേറ്റ്സ്, ഇൻഷുറൻസ്, സാലറി, പെറ്റി എക്സ്പെൻസുകൾ ഇതിനൊക്കെ വേണ്ടിയ കൊടുത്ത എമൗണ്ടുകൾ ഡെബിറ്റ് ചെയ്തിരിക്കുന്നു. ടോട്ടൽ എടുത്ത് ഔട്ടർ കോളത്തിൽ എമൗണ്ട് കോളത്തിൽ കൊടുത്തിരിക്കുന്നു. നെക്സ്റ്റ് ടു ബാങ്ക് അക്കൗണ്ട് ഫർണിച്ചർ പർച്ചേസ് ചെയ്യുന്ന കാര്യം പറയുന്നുണ്ട്. ഫർണിച്ചർ പർച്ചേസ് ചെയ്തപ്പോൾ കൊടുക്കുന്ന എമൗണ്ട് 4,000 അത് നമ്മൾ ഡെബിറ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ക്രെഡിറ്റ് സൈഡിൽ ക്ലോസിംഗ് ബാലൻസുകളാണ്. ബൈ ബ്രാഞ്ച് സ്റ്റോക്ക് അക്കൗണ്ട്, ബ്രാഞ്ച് സ്റ്റോക്ക് അക്കൗണ്ടിൻ്റെ ക്ലോസിംഗ് ബാലൻസ് എത്രയാണെന്ന് ക്വസ്റ്റ്യൻ നേരിട്ട് തന്നെ തന്നിട്ടുണ്ട്, അത് എടുത്തെഴുതിയിരിക്കുന്നു. ബൈ ബ്രാഞ്ച് പെറ്റി ക്യാഷ് 150, ഇൻട്രസ്റ്റ് സിസ്റ്റമാണ് ഫോളോ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഓപ്പണിങ്ങിലെ സെയിം എമൗണ്ട് തന്നെ എടുത്ത് ക്ലോസിങ്ങിലും കൊടുത്തിരിക്കുന്നു. ബൈ ബ്രാഞ്ച് ഫർണിച്ചർ, ബ്രാഞ്ച് ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ ഓപ്പണിങ്ങിൽ ഉണ്ടായിരുന്ന ഫർണിച്ചർ പ്ലസ് ഫർണിച്ചർ പർച്ചേസ് ചെയ്തത് ലെസ് ഡിപ്രീസിയേഷൻ. ഇപ്പോൾ നമുക്ക് 10,600 കിട്ടും. ഫർണിച്ചറിൻ്റെ കൂടെ, ഫർണിച്ചറിൻ്റെ ഓപ്പണിംഗ് ബാലൻസിൻ്റെ കൂടെ അഡീഷണലായിട്ട് പർച്ചേസ് ചെയ്ത ഫർണിച്ചറിൻ്റെ എമൗണ്ട് കൂടെ ആഡ് ചെയ്തിരിക്കുന്നു. അതിൽ നിന്ന് ഡിപ്രീസിയേഷൻ കുറച്ചിരിക്കുന്നു. ഇനി അക്കൗണ്ട് ബാലൻസ് ചെയ്യാം. അരൂർ ബ്രാഞ്ച് അക്കൗണ്ടിന് ഇവിടെ ക്രെഡിറ്റ് ബാലൻസാണ്. ക്രെഡിറ്റ് ബാലൻസ് എന്ന് പറഞ്ഞാൽ ക്രെഡിറ്റ് സൈഡിലാണ് ടോട്ടൽ കൂടുതൽ വന്നിരിക്കുന്നത്. ക്രെഡിറ്റ് സൈഡിൽ ടോട്ടൽ കൂടുതൽ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ബാലൻസ് ചെയ്യുന്നത് ഡെബിറ്റ് സൈഡിലാണ്. ഡെബിറ്റ് സൈഡിൽ ടു പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എന്ന് പറഞ്ഞാണ് നമ്മൾ ബാലൻസ് ചെയ്യുന്നത്.
ബ്രാഞ്ച് അക്കൗണ്ടിൻ്റെ ബാലൻസ് ട്രാൻസ്ഫർ ചെയ്യുന്നത് പി ആൻഡ് എൽ അക്കൗണ്ടിലേക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ടു പി ആൻഡ് എൽ അക്കൗണ്ട് എന്നെഴുതി നമ്മൾ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. പ്രോഫിറ്റ് 51,250 ആണ്. നെക്സ്റ്റ് ഗുഡ്സ് ആൻഡ് ബ്രാഞ്ച് അക്കൗണ്ട്. സാധാരണയായിട്ട് ആകെ 2 എൻട്രീസ് ആയിരുന്നു കഴിഞ്ഞ തവണ. കഴിഞ്ഞ പ്രോബ്ലത്തിൽ നമ്മൾ ഗുഡ്സ് ആൻഡ് ബ്രാഞ്ച് അക്കൗണ്ടിൽ കൊടുത്തിരുന്നു. ഇത്തവണ ഡെബിറ്റ് സൈഡിൽ ഒരു എൻട്രിയും കൂടെ കൂടുതൽ വന്നിട്ടുണ്ട്. ക്രെഡിറ്റ് സൈഡ് നോക്കാം. ബൈ അരൂർ ബ്രാഞ്ച് അക്കൗണ്ട്, ഗുഡ്സ് ആൻഡ് ബ്രാഞ്ചിൻ്റെ ബ്രാഞ്ച് അക്കൗണ്ടിൻ്റെ ക്രെഡിറ്റ് സൈഡിൽ വന്നിരിക്കുന്നത് ബൈ അരൂർ ബ്രാഞ്ച് അക്കൗണ്ട്. ഹെഡ് ഓഫീസിൽ നിന്ന് ബ്രാഞ്ചിലേക്ക് കിട്ടിയ ഗുഡ്സിൻ്റെ കോസ്റ്റ് 230,000. അതിൻ്റെ ആ എൻട്രിയുടെ പോസ്റ്റിംഗ് ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഡെബിറ്റ് സൈഡിലേക്ക് പോവാം. ടു അരൂർ ബ്രാഞ്ച് അക്കൗണ്ട് ഹെഡ് ഓഫീസിലേക്ക് റിട്ടേൺ ചെയ്ത ഗുഡ്സിൻ്റെ എമൗണ്ട് ആണ്. ഹെഡ് ഓഫീസിലേക്ക് ഗുഡ്സ് റിട്ടേൺ ചെയ്യുന്ന എൻട്രിയുടെ പോസ്റ്റിംഗ് ആണ് ഡെബിറ്റ് സൈഡിൽ വന്നിരിക്കുന്നത്. ഇനി ബാലൻസ് ചെയ്യാം. ഡെബിറ്റ് സൈഡിലാണ് ബാലൻസ് ചെയ്യുന്നത്. ബാലൻസ് എപ്പോഴും നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത് ട്രേഡിംഗ് അക്കൗണ്ടിലേക്കാണ്. ടു ട്രേഡിംഗ് അക്കൗണ്ട് 223,000. ഗുഡ്സ് ആൻഡ് ബ്രാഞ്ച് അക്കൗണ്ട് എല്ലാ കേസിലും രണ്ട് സൈഡും ടോട്ടൽ ഈക്വൽ ആകും. ബാലൻസ് ഒന്നും വരികയില്ല. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.